സോറി ഗൈസ്, ഇത് നെഴല് കൊണ്ടുണ്ടാവുന്നതാണ്. ഇതിൻ്റെ ഹൈറ്റ് നമ്മുടെ ഒരാളെ കണക്കാക്കി ഒന്ന് കൂട്ടി നോക്കിയാൽ ആ ഹൈറ്റ് കിട്ടും. അപ്പം നല്ല ചെണ്ടമേളമുണ്ട്. എൻ്റെ സൗണ്ട് നിങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ നോക്കുക, ഇതിൻ്റെ ഹൈറ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കിയാൽ മതി. എൻ്റെ കാഴ്ചയിലൊരു 3-4 നില കെട്ടിടത്തിനേക്കാളും ഹൈറ്റ് ഉണ്ട് ഇതിന്. കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ വിഷ്വൽ ഓക്കെയാണ്. ജനങ്ങളുടെ ഹൈറ്റും ഇതിൻ്റെ ഹൈറ്റും കൂടെ വെച്ചൊന്ന് നോക്കിയാൽ അത് മനസ്സിലാവും.